ശബരിമലയിൽ തീർത്ഥാടകർക്ക് ലഭിക്കുന്ന വൈദ്യസഹായം സംബന്ധിച്ച് പരാതികൾ പതിവാകുന്നു. പമ്പയിലും സന്നിധാനത്തുമടക്കം പലപ്പോഴും തീർത്ഥാടകർക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നില്ലെന്നാണ് പരാതി. ആതുര സേവകർ തങ്ങളെ അവഗണിക്കുന്നതായും തീർത്ഥാടകർ പറയുന്നു. ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർക്ക് ലഭിക്കുന്ന ആതുര സേവനങ്ങൾ സംബന്ധിച്ച് പരാതി വ്യാപകമാവുകയാണ്. കിലോമീറ്ററുകളോളം കാൽനടയായി എത്തുന്ന ഭക്തരോടുള്ള കടുത്ത അവഗണനയാണിത്. കിലോമീറ്ററുകളോളം ദൂരം നഗ്നപാതരായി നടന്നാണ് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ദിനം പ്രതി സന്നിധാനത്തെത്തുന്നത്. കാനനപാതയിലൂടെ കരിമലയും നീലിമലയും കയറി കാതങ്ങൾ താണ്ടി സന്നിധാനത്തെത്തുമ്പോൾ തീർത്ഥാടകരുടെ പാദങ്ങൾക്ക് ക്ഷതമേൽക്കുന്നത് പതിവാണ്. ഇങ്ങനെ പരിക്കുമായെത്തുന്നവർക്ക് ആവശ്യമായ ചികിത്സ ശബരിമലയിൽ ലഭിക്കുന്നില്ലെന്നാണ് പരാതി. ആശുപത്രികളിലും വൈദ്യസഹായ കേന്ദ്രങ്ങളിലുമുള്ള ചിലർ പലപ്പോഴും മോശമായാണ് തങ്ങളോട് പെരുമാറുന്നതെന്നും തീർത്ഥാടകർ പറയുന്നു. പമ്പയിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയ തീർത്ഥാടകരുടെ അനുഭവം കേൾക്കുക. പമ്പയില് ഡോക്ടർ കാണാൻ കാലിന് വയ്യാതെ തൃശ്ശൂർ നടന്നു വരാം. വരുമ്പോ കാലിന് ഫുൾ നീരും പിന്നെ പോളങ്ങളൊക്കെ പൊന്തിട്ട് ആകെ വയ്യാണ്ട് വരും. ഇവിടെ പമ്പയില് വന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആള് കാലിന്റെ ഒരു കാര്യങ്ങൾ ഒന്നും നോക്കിയിട്ടില്ല, ഒരു കാര്യങ്ങൾ ചെയ്തിട്ടില്ല. എഴുതിയ ലിസ്റ്റ് എടുത്ത് ചെല്ലണ പേഷ്യൻസിനോട് വളരെ മോശമായിട്ട് പെരുമാറുന്നത്. മലയാളികൾക്ക് ഇങ്ങനെ അനുഭവം. അപ്പൊ തമിഴ്, ആന്ധ്ര, കർണാടക, മഹാരാഷ്ട്ര അങ്ങനെ വരുന്ന ഭക്തരാണ് ഇവര്. എത്രമാത്രം ദുഷ്ട രീതിയിൽ പെരുമാറുന്നത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ശബരിമലയിൽ വിവിധയിടങ്ങളിലായുള്ള വൈദ്യസഹായ കേന്ദ്രങ്ങളിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതും തീർത്ഥാടകർ വലയ്ക്കുകയാണ്. ഇനി വരുന്ന ഭക്തജനങ്ങളെയെങ്കിലും ദുരിതത്തിലാക്കാതെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ക്യാമറാമാൻ ബിച്ചു പൂവച്ചലിനൊപ്പം സന്നിധാനത്തു നിന്നും ജിതിൻ ചന്ദ്രൻ.